നമസ്കാരം. ഞങ്ങൾ കബൺ പാർക്കിൽ ഈവനിങ് വാക്കിന് നിൽക്കാൻ കേട്ടോ. ആ വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. കുതിര സവാരിയൊക്കെ കഴിഞ്ഞിരുന്നു. അതെ, ആ കുതിരയിൽ കയറാൻ പറ്റി. കുതിരയിൽ കയറാൻ പാട്. എനിക്കും കുതിരയ്ക്കും മാത്രമേ അറിയുള്ളൂ. പാവം കുതിര 96 കിലോണ് വഹിച്ചത്. ഈ കുതിരയിലാണ് ഇയാൾ സാഹസമൊക്കെ കാണിച്ചത്. അവൻ്റെ പേര് ഗുഡ് ബോയ് എന്നാണ് കേട്ടോ. നല്ലൊരു കുതിരയായിരുന്നു, പാവം. ഇതോ ഇല്ലിമുളം, അവിടെ ഇല്ലിക്കാട്. ഇതാ അന്തിപ്പൊൻവെട്ടം കടലിൽ മെല്ലെ ചായുമ്പോൾ മാനത്തെ മുല്ലപ്പന്തലിൽ മാണിക്യച്ചെപ്പ് താനാ തന്തിനാന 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 തന തന താൻ തന്തി. കുതിരപ്പുറത്ത് കയറണ്ട. കുതിരപ്പുറത്ത് കയറിക്കോടോ, കയറി ഇതൊക്കെ അവസരമാണ്. ഞാൻ കയറി ഒടിഞ്ഞു പോകും. കുതിരയുടെ നട്ടലിലൊടിയും. നീ വല്ല അടുത്ത് നിൽക്കുക. ഇവനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ ഹീറോ. ഇവൻ്റെ പേരാണ് ഗുഡ് ബോയ്. ഇവൻ്റെ പുറത്താണ് കേട്ടോ എൻ്റെ കെട്ടിയൻ സാഹസം കാണിക്കാൻ പോണത്. എന്താവോ ആവോ, നമുക്ക് കണ്ടു നോക്കാം.
ആരാണ് കേറാൻ പോണത്? അതാ അയ്യോ കാല് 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 ആ ഒരു വരണുണ്ടെങ്കിൽ തിരിച്ചു തന്നെ നോക്കാട്ടാ. ನಿಮ್ದು ಹೋಯ್ಸು ನಾನು ವೆಯ್ಟ್ ತಡೆಯುತ್ತೆ ಅದು. ನನಗೆ ವೆಯ್ಟ್ ಜಾಸ್ತಿ ಇದೆ, ಪರವಾಗಿಲ್ವಾ? ಏನಿಲ್ಲ. ಹೌದಾ? ഹായ്. ഇനിയാണ് എൻ്റെ കെറ്റൻ കയറാൻ പോണത് കേട്ടാ. എത്ര പേരൊക്കെ കൂടി പൊക്കിട്ടാന്നറിയോ ആ കുതിരപ്പുറത്തൊന്ന് കയറിയത്. ഇത് നിങ്ങളും കണ്ടോട്ടാ. ഇത് ഞാൻ പിടിക്കണം. ഞാൻ ഈവനിങ് വ്യൂ നേരെ നടന്നോ. എടുത്തിരിക്കും, അപ്പെടുക്കാം, എടുത്തിരിക്കും. എവിടൊക്കെ ഇപ്പോൾ അടുത്ത് പറഞ്ഞ മതി മതി തിരിക്കുന്നത്. ഇതാ അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് കാണാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അടുത്ത വീഡിയോയുമായിട്ട് വേഗം വരാം. ഓക്കെ, താങ്ക് യു.